എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബബലു ബബലു പോം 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 ടാറ്റാ പോം കോഴിയെ മേടിക്കാൻ പോ. ചിക്കൻ മേടിക്കാൻ പോ. ചിക്കൻ വേണ്ടേ? ചിക്കൻ വേണ്ട? ബാബുലുവിന് ചിക്കൻ വേണ്ട? മീൻ മേടിക്കാൻ പോ. മീൻ വേണോ? മോന് മീൻ മതിയോ? ബാബുലുവിന് മീൻ മതിയോടാ? മീൻ മതിയോടാ? ബാബുലുവിന് മീൻ മതിയാ? ബാബുലുവിന് മീൻ മതിയാ? ബാബുലു എന്നാ മീൻ മേടിക്കാൻ പോവാം. മീൻ മേടിക്കാൻ പോവാം. റെഡിയാണോ? എന്നാ വാ പോ. നീര് ഗുഡ് അവിടെ നിക്ക് പോണെങ്കി നിക്ക്. പക്ഷെ നമ്മൾ ഇന്ന് മീൻ മേടിക്കാനല്ല പോകുന്നത്, നമ്മൾ ഇന്ന് ചിക്കൻ മേടിക്കാനാ പോകുന്നത്. ചിക്കൻ വേണ്ട? ചിക്കൻ വേണ്ടേ? ചിക്കൻ വേണ്ട? ചിക്കൻ്റെ അടിപൊളി ഒരു ഡിഷ് ഉണ്ടാക്കാം. ഹെൽത്തി ഡിഷ്. മോന് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കാം ചിക്കൻ വെച്ച്. പോം. ബബുലു റെഡിയായി പോകാനായിട്ട്. മീൻ പിന്നെ ഒരു ദിവസം മേടിക്കാം കേട്ടോ. മീൻ മേടിച്ചു തരാമേ. അത് പറഞ്ഞപ്പോഴത്തേക്ക് ചാടി കയറുവാണോ? അവിടെ പോകാടാ. മതി കടിക്കാതെ ഇരിക്കും. മതി കയ്യെ കടിച്ചാൽ മതി. വേദനിപ്പിക്കത്തൊന്നുമില്ല. അവൻ പോകാനായിട്ട് വിളിക്കുക, കടിച്ച് പിടിച്ച് നമ്മളെ അങ്ങോട്ട് വിളിക്കുകയാണ് പോകാനായിട്ട്. വേണ്ട പോം പോന്ന് പറഞ്ഞാൽ പിന്നെ കാലിൻ്റെ അടുത്ത് തന്നെ, നമ്മുടെ അടുത്തൊന്നും മാറത്തില്ല. എവിടെ പോയാലും എന്തായാലും കൂടുതൽ അല്ലേ? അങ്ങനല്ലേ? ടാറ്റാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മോനെ അങ്ങനല്ലേ? വിടത്തില്ലല്ലോ. ഒന്നിനു മുമ്പ് ഒരു വടി നമ്മൾ കൈ കരുതി നമ്മൾ റെഡിയായി നിൽക്കുകയാണ്. ആരെയാ ബബുലു നോക്കുന്നേ? ആരാ പുറത്താരാ? പോവണ്ടേ ബബുലു? വാ വാ. ഒന്നുമല്ലടാ, കളിപ്പിക്കാനൊന്നുമല്ല. നീ അവിടെ നിൽക്ക്, ഞാൻ പറയാം. കളിപ്പിക്കാനൊന്നുമല്ല, നമ്മൾ പോവാ. കളിപ്പിക്കത്തൊന്നുമില്ല. നമ്മളെ ഇറച്ചി മേടിക്കാനായിട്ട് പോവാ. നടന്നാ പോകുന്നത്. കാറിനല്ല, ഇന്ന് നടന്നാ പോകുന്നത്. കാറിന് എപ്പോഴും കാറിന് പോകുന്നു. നടന്നു പോവല്ലോ. നടന്നു പോവാ. മോൻ വരുന്നോ നടന്ന്? പോവാം.
പോ വാ വാ വീര് വാടാ പോടാ. വരുന്നില്ലേ? മീൻ മേടിക്കാനേ മോൻ വരത്തുള്ളോ? മീൻ മേടിക്കാനേ വരത്തുള്ളോടാ? പോകാൻ നിൽക്കണോ? റെഡിയായോ? കൊള്ളാലോ, നേരത്തെ റെഡി ആയിരിക്കുവാണോ? പിന്നെ നിനക്ക് മീൻ മതി എന്ന് പറഞ്ഞിട്ട് നീ ഇറച്ചി മേടിക്കാൻ എന്തിനാ വരുന്നേ? ഇറച്ചി ഇഷ്ടമാണോ ബബ്ലുവിന്? മീനും ഇഷ്ടമാ? മിമ്മിയാണോ ഇഷ്ടം കൂടുതല്? മിമ്മിയാ ഇഷ്ടം കുഞ്ഞിന് കൂടുതല്. നിക്ക്, അവിടെ നിക്ക്, വരുവാ. നടക്ക. ഞങ്ങൾ നടന്ന് കോഴിക്കടയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അമ്പലത്തറ ചിക്കൻസ്. ഇവിടെ കോഴി മാത്രമല്ല, പന്നി ഫാമും ഉണ്ട്. നമുക്ക് പന്നി ഫാമിന്റെ വിശേഷങ്ങളും ഈ വീഡിയോയിലൂടെ കാണാം. വരവേറ്റത് ഒരു പോമറേനും ഒരു നാടൻ നായും. അവർ കുറച്ച് നല്ല ബഹളമുണ്ടാക്കി. പക്ഷെ ബബുല് സൈലന്റ് ആയിരുന്നു. ബബുല് അവരോട് കുറയ്ക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പോയില്ല. സൈലന്റ് ആയിട്ട് ഇന്ന് ചിക്കൻ 2 കിലോ 2 കിലോ ചിക്കൻ. ബബ്ലു ആദ്യമായിട്ടാണ് ഇത്രയും കോഴികളെ ആദ്യമായിട്ട് കാണുന്നത്.
ബബ്ലു ആണ് പറ. മരി കഴിക്കുന്ന ആരാന്ന് പേര് പറ. ആരാന്ന് ചോദിച്ചേ? ബബ്ലി അത് ആരാ ചോദിച്ചേ? പേരെന്താന്ന് ചോദിച്ചേ? ചോദിക്കടാ, പേര് ചോദിക്കേ. വേണ്ട, അത് വാലാട്ടുന്നടാ നിന്നെ. നീ ചോദിച്ചേ? ഇല്ല. ആരാ അത്? നോക്കിട്ട് വാ വാ. ഇവിടെ ഇറച്ചിക്കോഴി കൂടാതെ പന്നിയുമുണ്ട്. നമുക്ക് ഇവിടുത്തെ പന്നി ഫാം ഒന്ന് കണ്ടുവന്നാലോ? കണ്ടുവരാം. പന്നി നല്ല നീറ്റാണ്. പന്നി കുട്ടികളുണ്ട്. കൂടൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കും. അങ്ങനെ ഞങ്ങൾ കോഴിയെ മേടിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക്. അതെ അതെ.
ബബ്ലുവിൻ്റെ ഫുഡ് പ്രിപ്പറേഷനാണ്. ഞങ്ങൾ നടന്നു പോയി മേടിച്ചുകൊണ്ട് വന്ന ചിക്കൻ, ക്യാരറ്റ്, മത്തങ്ങ, ബീൻസ്. മത്തങ്ങയ്ക്കകത്താണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്. പ്രോട്ടീൻ മാത്രമല്ല, ഇതിനകത്ത് നാരുകൾ അവർക്ക് കൂടുതൽ ഗുണം ചെയ്യും. അപ്പം മത്തങ്ങ കൊടുക്കുന്നത് നല്ലതാണ് ഡോഗ്സിന്. ചിക്കൻ ഒരു 200 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് വേണം. മത്തങ്ങ, ക്യാരറ്റ്, ബീൻസ് എല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി, ചിക്കനും കഴുകി വൃത്തിയാക്കി. ഇതിനുശേഷം ഇതിനി കുക്കറിലേക്ക് ഇടും. ആദ്യം ചിക്കന് ഇതിനകത്തോട്ട് ഇടുകയാണ്. ചിക്കൻ, അതുപോലെ തന്നെ മത്തങ്ങ എത്ര കൊടുക്കുന്നോ അത്രയും നല്ലതാണ്. പിന്നെ ക്യാരറ്റ്, ബീൻസ്, പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇതിനകത്ത് ഇനി മഞ്ഞൾപ്പൊടി ഇടണം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇടുക. മഞ്ഞൾപ്പൊടി ശരിയാകാവുള്ളൂ, കൂടുതലാവരുത്. ശരി, മഞ്ഞൾപ്പൊടി ഒരു മയത്തിന് നോക്കാം. ഇനി ഇത് അടയ്ക്കണം. അടച്ചിട്ട് അടുപ്പത്ത് വെച്ച് ഏകദേശം 4-5 ഫിസിലിന് ശേഷം വാങ്ങി വെക്കേണ്ടതാണ്. തണുത്തതിന് ശേഷം റൈസ്, അതായത് നമ്മുടെ ചോറിനകത്ത് ചേർത്ത് ഇത് കൊടുക്കാം. ഇല്ലാതെ ഇത് മാത്രമായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഇറച്ചി അവന് കൊടുക്കുന്നത് ഞങ്ങൾ ചോറിനകത്താണ്. ചോറിനകത്ത് ഇത് ഇറച്ചിയും കൂടെ ചേർത്ത് ഇളക്കിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസി മാത്രം നമുക്ക് സൂപ്പ് രൂപത്തിൽ ഒന്ന് കൊടുക്കാൻ പറ്റും. നമ്മൾ വേറെ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇപ്പം ഭക്ഷണവും ക്യാരറ്റും മത്തങ്ങയും എല്ലാം എടുത്ത് നമ്മൾ കൊടുക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇതിനകത്ത് എല്ലൊന്നും വരരുത്. എല്ല് എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് വേവിച്ചത്. വലിയ പീസ് ഇറച്ചിയൊക്കെ നമ്മൾ നന്നായിട്ട് പൊടിച്ച് ചേർക്കണം. അപ്പം എല്ലാ ചോറിൻ്റെ കൂടെ നല്ലതായിട്ടങ്ങ് ചേർന്നുള്ളൂ. അതുപോലെ തന്നെ മത്തങ്ങയും ക്യാരറ്റും എല്ലാം നല്ല രീതിയിൽ പൊടിച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ അതങ്ങ് കഴിച്ചോളും, ഡോഗ്സ് അങ്ങ് കഴിച്ചോളും. ബബ്ലുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നാണ് ഇത്. നല്ലതായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അങ്ങ് കൊടുക്കണം. നമ്മുടെ ബബ്ലുവിനുള്ള ഭക്ഷണം റെഡിയായി. ഇത് എല്ലാ ഡോഗ്സിനും കൊടുക്കാൻ പറ്റും. ആഴ്ചയിൽ ഒരു ദിവസം വീതം കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആഴ്ചയിൽ എനിക്ക് പറയാനുള്ള ആഴ്ചയിൽ ഒന്നാക്കണ്ട, ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്ന് തണ്ണിമത്ത, ക്യാരറ്റും ബീൻസും പയറും ഒക്കെ ചെയ്ത് ക്യാപ്സിക്കം ഇടാം. അതൊക്കെ ചേർത്ത് ഇതുപോലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ഡോഗിൻ്റെ ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ അവർ നല്ല ഗ്രോത്ത് വരും, നല്ല രോമങ്ങൾ എല്ലാം വെക്കും. ശരീരത്തിന് വേണ്ടിയ വൈറ്റമിൻസ്, അതുപോലെ തന്നെ അവർക്ക് വേണ്ട പ്രോട്ടീൻസ്, കാൽസ്യം എല്ലാം ഇതിൽ നിന്ന് അവർക്ക് കിട്ടും, ഈ ഭക്ഷണത്തിൽ നിന്ന്. അപ്പം ഇത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ബബ്ലുവിനുള്ള ഭക്ഷണം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. യാരിത് ചുന്ദരി, കഴിക്കേ.